എൻ്റെ എല്ലാ യൂട്യൂബ് പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ നിനാൻ മുല്ലശ്ശേരി, ലിറ്റി ടോക്ക് TV. ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ട് കുറേ ദിവസങ്ങളായി. കാരണം എനിക്ക് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പിന്നീട് കോവിഡായിരുന്നു. കോവിഡിൻ്റെ 3 മാസത്തെ റെസ്റ്റ് കഴിഞ്ഞു. കോവിഡിന് ശേഷം മിക്ക ആൾക്കാർക്കും ഈ കഫക്കെട്ട് ഉണ്ടാകാറുണ്ട്. ഈ കഫക്കെട്ട് തുടർച്ചയായി ഉണ്ടാകുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അതിനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒന്നാം തരം ഒരു ഔഷധ പാനീയം എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിന് മെയിനായിട്ട് വേണ്ടത് 2 തരം തുളസികളാണ്. ഈ ഔഷധം എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കിട്ടുന്നതാണ്. മറ്റൊരു ഒന്നാം തരം പാനീയം കഫക്കെട്ടിനും അതുപോലെ തന്നെ നമുക്ക് ഡയബറ്റീസിനും പറ്റിയതായിട്ടുണ്ട്. ഈ വീഡിയോയിൽ അതും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ സൈസ് വലുതാകും. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഈ ഔഷധം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ആഹാരത്തിന് മുമ്പ് നമുക്ക് കുടിക്കാം. അതുപോലെ തന്നെ ഇതുകൊണ്ട്
നല്ല ദഹനവും ശരീരത്തിനാകെ വളരെ നല്ലതാണ്. ഏകദേശം ഒരാഴ്ച കുടിച്ചു കഴിഞ്ഞാൽ ഒരു 2 ദിവസത്തിനകം തന്നെ നമുക്കിതിൻ്റെ മാറ്റം മനസ്സിലാകും. ഒരാഴ്ച കുടിക്കുന്നത് നല്ലതാണ്. കുടിച്ച ശേഷം ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എനിക്ക് എഴുതുക. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കുറിക്കേണ്ടതാണ്. ഈ പാനീയം ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസത്തേക്കും നമുക്ക് ഉപയോഗിക്കാം. അത് തിളപ്പിച്ചാൽ മതി ഇടയ്ക്കിടയ്ക്ക്. കുടിച്ച് കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ചത്തോളം കുടിക്കുക. മറ്റൊരു ഒന്നാം തരം പാനീയം കഫക്കെട്ടിനും അതുപോലെ തന്നെ നമുക്ക് ഡയബറ്റീസിന് പറ്റിയതായിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതാണ്. നിങ്ങൾ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് ഓൾ എന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.